വെൽക്കം ടു ഹോം വിഷൻ ആൻഡ് ടെക്. ഇന്നത്തെ വീഡിയോയിൽ പ്രൊജക്ടറിൻ്റെ കോൺട്രാസ്റ്റ് ബ്രൈറ്റ്നസ് എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ചില പ്രൊജക്ടറിൽ USB മോഡിൽ ഈ ഓപ്ഷൻ ലഭ്യമാവുകയില്ല. ആദ്യം HDMI കേബിളിൻ്റെ ഒരറ്റം ഔട്ട്പുട്ട് തരുന്ന ഡിവൈസിൽ നമ്മൾ കണക്ട് ചെയ്യുക. എന്നിട്ട് HDMI കേബിളിൻ്റെ മറ്റേ അറ്റം പ്രൊജക്ടറിൻ്റെ ഇൻപുട്ടിൽ കണക്ട് ചെയ്യുക. അതിനുശേഷം പ്രൊജക്ടറും കൂടാതെ ഏത് ഡിവൈസിലാണോ ഔട്ട്പുട്ട് ഉള്ളത് അതും നമ്മൾ ഓൺ ചെയ്യുക. ഇനി പ്രൊജക്ടറിൻ്റെ സെറ്റിംഗ്സിൽ ചെന്നിട്ട് HDMI ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇപ്പോൾ HDMI വഴി ഡിവൈസ് പ്രൊജക്ടറിൽ കണക്റ്റ് ആയിട്ടുണ്ട്. പിക്ചർ ക്വാളിറ്റി അഡ്ജസ്റ്റ് ചെയ്യുന്നതിനായി റിമോട്ട് എടുത്തിട്ട് അതിലെ മെനു ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള ഒരു സ്ക്രീൻ പ്രത്യക്ഷപ്പെടും. ഈ പുതിയ സ്ക്രീനിൻ്റെ മുകളിലായി 2 ഡോട്ട് കാണുവാൻ സാധിക്കും. ആദ്യത്തെ ഡോട്ട് പിക്ചർ ക്വാളിറ്റി അഡ്ജസ്റ്റ് ചെയ്യുന്നതിനും രണ്ടാമത്തെ ഡോട്ട് സൗണ്ട് ക്വാളിറ്റി അഡ്ജസ്റ്റ് ചെയ്യുന്നതിനും ആണ്. 4 ഓപ്ഷനാണ് പിക്ചർ മോഡിൽ ഉള്ളത്. അതിൽ ഓട്ടോ, ലൈറ്റ്, സ്റ്റാൻഡേർഡ്, യൂസർ. സൗണ്ട് മോഡിൽ 2 ഓപ്ഷനുണ്ട്, സ്റ്റാൻഡേർഡ് അതുകൂടാതെ ഈക്വലൈസർ. പിക്ചർ യൂസർ മോഡിൽ നമുക്ക് കോൺട്രാസ്റ്റ്, ബ്രൈറ്റ്നസ്, ഷാർപ്പ്നെസ് മുതലായവ നമ്മുടെ ഇഷ്ടത്തിന് അനുസരിച്ച് മാറ്റം വരുത്തുവാൻ സാധിക്കുന്നതാണ്. 100 വരെയാണ് എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെയും അളവ്. റിമോട്ടിലെ ആരോ കീ ഉപയോഗിച്ച് ഇവയെല്ലാം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അനുസരിച്ച് മാറ്റം വരുത്തുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ പിക്ചർ മോഡിൽ നമുക്ക് സൂം ഓപ്ഷൻ ലഭ്യവുമാണ്. സൗണ്ട് മോഡിൽ 2 ഓപ്ഷനാണ് ഉള്ളത്. അത് സ്റ്റാൻഡേർഡ് ആൻഡ് ഈക്വലൈസർ. ഈക്വലൈസർ മോഡ് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സൗണ്ടിന് മാറ്റം വരുത്തുവാൻ നമുക്ക് സാധിക്കും. റിമോട്ടിലെ ആരോ കീ ഉപയോഗിച്ച് ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.